നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രിൽഡ് ചിക്കനാണ്. അത് ഞാൻ ചുട്ടിട്ടാണ് എടുക്കുന്നത്. സാധാരണ എല്ലാവർക്കും അറിയാലോ. അപ്പം പിന്നെ ഇതിൻ്റെ പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമാട്ടോ. കാരണം അവർ പുറത്ത് പോയി കഴിക്കുന്നതിനെക്കാട്ടും അവർ പറയും അമ്മ ഉണ്ടാക്കുന്നതാണ് രുചി. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി കൊടുക്കും അവർക്ക് ലൈവായിട്ട്. അപ്പോൾ അവർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളൊന്ന് അതുപോലെ ട്രൈ ഒക്കെ ചെയ്ത് പിള്ളേർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും കേട്ടോ. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം വീഡിയോയിലോട്ട്. 2 കിലോ ചിക്കനാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ നല്ലോണം വരഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് വേണ്ട മസാലകൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇതിലേക്ക് വേണ്ട മസാലകൾ എന്തെല്ലാമെന്ന് പറയാം. ആദ്യം തന്നെ പെരിഞ്ചീരകം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് തൈരാണ് കേട്ടോ, ഓയില്, പിന്നെ സോയാ സോസ്, വിനെഗർ, ചില്ലി സോസ്, ടൊമാറ്റോ സോസ്, പിന്നെ കുറച്ച് കസ്തൂരി മെത്തി. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യമുള്ള സാധനം. ഉള്ള മസാലകൾ തയ്യാറാക്കാം. ആദ്യം തന്നെ ഞാൻ മുളക് പൊടി എടുക്കുന്നു. 2 ചെറിയ സ്പൂണാട്ടോ, അതുകൊണ്ട് ഞാനത് 7 സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ പെരിഞ്ജീരകപ്പൊടി ഒരു 2 സ്പൂൺ ഇടുന്നുണ്ട്. ഉപ്പ് ഒരു 1.5 സ്പൂൺ ഇടുന്നുണ്ട്. കുരുമുളക് പൊടി ഒരു 2 സ്പൂൺ ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ഇടുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതിൽ വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തൈര്, കട്ടത്തൈരാണ്, അതും കുറച്ച് നല്ലോണം ഒഴിക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ്, സോയാ സോസ്, ഓരോ സ്പൂൺ വീതാട്ടോ, അങ്ങനെ എടുത്താൽ മതി. പിന്നെ ഗ്രീൻ ചില്ലി സോസ്, കുറച്ച് കസ്തൂരി മെത്തി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ഓയിൽ. ഇനി ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മസാലക്കൂട്ട് തയ്യാറായി. ഇനി നമുക്ക് ചിക്കനിൽ മുക്കി ഓരോന്ന് തേക്കാം. എല്ലാ ചിക്കനും ഇങ്ങനെ തേച്ചെടുക്കാം. എല്ലാ ചിക്കനും ഞാൻ ഇതേമാതിരി മസാല തേച്ച് വെച്ചു. ഇനി ഇത് നമുക്ക് 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കട്ടോ. ഞാൻ ഗ്രില്ലിൻ്റെ കൂടെ കഴിക്കാനുള്ള മയോണൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങളാണ്: മുട്ട 2 എണ്ണം, പിന്നെ പഞ്ചസാര, വിനെഗർ, 6 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, ഉപ്പ്, പിന്നെ ഓയിൽ. ഇത് സൺഫ്ലവർ ഓയിലാട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ മുട്ടേൻ്റെ മഞ്ഞ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. കാരണം എനിക്ക് രുചിയായിട്ട് തോന്നും. മുട്ടയുടെ മഞ്ഞയും എടുത്തിട്ടാണ് മയോണൈസ് രുചിയായിട്ട് തോന്നുന്നത്. വെള്ളയും മാത്രം വെച്ചിട്ട് ചെയ്യാവുന്നതാണ്, പക്ഷെ ഞാനിപ്പം മഞ്ഞ എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ 2 മുട്ട ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ചതച്ച് വെച്ച വെളുത്തുള്ളി ആഡ് ചെയ്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. വെളുത്തുള്ളി മുട്ടയും ഞാൻ നല്ലവണ്ണം അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിക്കുകയാണേ. ഇത് കുറേശ്ശെ അടിച്ചെടുക്കണം. ഒത്തിരി എണ്ണ ആദ്യം ഒഴിക്കരുത്. കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട്. ഒന്ന് ഞാൻ അടിച്ചെടുത്ത് കുറച്ചും കൂടി ഒഴിക്കും. ഓയിൽ ഒഴിച്ചൊഴിച്ച് ഞാനിതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇനി കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, കുറച്ച് വിനെഗറും ഇതൊന്ന് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മയോണൈസ് റെഡി. ഈ കട്ടിയിലാണ് ഞാൻ അടിച്ചെടുത്തത്. ഇത് നല്ല രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്യാം. 4 മണിക്കൂറിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്തിട്ട് ഇതാ ഗ്രില്ലിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ വെച്ചിട്ട് ഞാൻ ഇതിൽ കണലിട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഗ്രില്ല് വെക്കാൻ പോവാം. ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആ കണ്ടോ, നല്ലോണം മുരിഞ്ഞ് വന്നുണ്ടോ. അങ്ങനെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ തയ്യാറായിട്ടുണ്ട്. അതിനോട് കഴിക്കാനുള്ള മയോണൈസ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല രുചിയാണ്. പിന്നെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, താങ്ക് യു.